ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി കയറിയിട്ടുണ്ടോ? വസന്ത മാതാജി കയറിയിട്ടില്ല. മാതാജി റീഡിങ്ങിലുണ്ട്, ഇപ്പൊ വരും മാതാജി. വസന്ത മാതാജി വന്നില്ല അല്ലേ? കയറിയില്ല അല്ലേ? റീഡിംഗ് ക്ലാസ്സിലുണ്ട്, റീഡിംഗ് ക്ലാസ്സില്. നമുക്ക് തുടങ്ങാം. ഇപ്പോഴത്തേക്ക് വരും. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ഇഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ. നമാചാര്യപാദായ നിലയകൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ ശ്രീ രാധ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. വസന്ത മാതാജി കയറിയോ? മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ മാതാജി? മാതാജി. ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇനി 17ാമത്തെ ശ്ലോകമാണ് അല്ലെ? 10ാമത്തെ അധ്യായത്തില് 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സിദ്ധാതപത്രം ജഗ്രാഹ. ശ്ലോകം 22 അല്ലേ? അല്ല, 16 വരെ എന്നാണ് മാതാജി പറഞ്ഞത്, പഠിപ്പിച്ചത്. 22ാമത്തെ മാതാജി ഇനി എടുക്കണ്ടേ? 21 വരെ എടുത്തുന്നല്ലേ. ഇന്നലെ ഷെയർ ചെയ്യാൻ പറ്റിയില്ല. ആണോ? ആ മെസ്സേജ് ഇട്ട് ചോദിച്ചപ്പോ പറഞ്ഞു 16 വരെ എടുത്തതെന്ന്. അത് ബാക്കി ഷെയർ ചെയ്യാൻ പറ്റിയില്ല ഇന്നലെ. ശ്ലോകം 22 എടുക്കണ്ടേ? ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 22. സയേവ ഭൂയോ നിജവീര ചോദിതാം സ്വജീവമായാം പ്രകൃതിം സുസക്ഷതീം അനാമരൂപാത്മനി രൂപനാമനി വിദിത്സമാനോ അനുസസാര ശാസ്ത്രകൃത്. സയേവ ഭൂയോ നിജവീര ചോദിതാം സ്വജീവമായാം പ്രകൃതിം സുസക്ഷതീം അനാമരൂപാഗ്നി രൂപനാമിനി വിദിത്സമാനോ അനുസസാര ശാസ്ത്രകൃത്. നമ്മളിവിടെ ഭഗവാൻ തിരിച്ച്
ദ്വാരകയിലേക്ക് പോകുന്ന കാര്യമാണ് പഠിച്ചുകൊണ്ടിരിക്കുക അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് ഇവിടെ നിന്ന് യാത്ര അയക്കുമ്പോ ഹസ്തിനപുരവാസികൾ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭക്തിയും അവരുടെ ശ്രുതിയിലുള്ള പാണ്ഡിത്യവും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇതടുത്ത് പറയുന്ന ഏതാണ്? ഭഗവാന്റെ അതിനെ കുറിച്ചല്ലേ, അതിനെ കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു കഴിഞ്ഞ ശ്ലോകത്തിൽ വന്ന്. ഭഗവാന്റെ ശരീരവും ഏതാണ് ഭഗവാൻ തമ്മിൽ അദ്ദേഹത്തിന്റെ ശരീരവും അദ്ദേഹവും തമ്മിൽ ഏതൊരു ഭേദവുമില്ല. സൃഷ്ടിക്ക് മുമ്പ് ഭഗവാൻ നിരപേക്ഷവും ഏകവുമായ അദ്ദേഹത്തിന്റെ ധാമത്തിൽ നിലകൊണ്ടിരുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു 100 വയസ്സ് അല്ലെ, അതിന്റെ കണക്കൊക്കെ നമ്മൾ പഠിച്ചു. 311.04 ട്രില്യൺ ഇയേഴ്സ് കഴിയുമ്പോൾ എല്ലാവരും അല്ലെ, ബ്രഹ്മാവ് ഉൾപ്പെടെ എല്ലാവരും ഭഗവാനില് തിരിച്ചെത്തിച്ചേരുന്നു. ധാമത്തിൽ ഭഗവാനിൽ എത്തിച്ചേരുന്നു, ഭഗവാനിൽ കുടികൊള്ളുന്നു. അത് കഴിഞ്ഞ് ഭഗവാൻ അടുത്ത് എപ്പോഴാണ് ഭഗവാന്റെ ഇച്ഛ വരുന്നത്, പുനഃസൃഷ്ടിക്ക് ഇച്ഛ വരുന്നത്, അപ്പൊ വീണ്ടും എന്ത് ചെയ്യുന്നു? ഭഗവാൻ എല്ലാവരെയും അവരവരുടെ രൂപത്തിൽ തന്നെ തിരിച്ചയക്കുന്നു അല്ലെ. അപ്പൊ നമ്മുടെ കർമ്മം അനുസരിച്ച് നമുക്ക് ഓരോ ശരീരങ്ങൾ കിട്ടുന്നു എന്നാണ് ഇതുവരെയുള്ള 21ാമത്തെ ശ്ലോകം വരെ നമ്മൾ പഠിച്ചത്. അപ്പൊ അവിടെ സ്ത്രീകളുടെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. സഹ പ്രഭാതത്തിന്റെ അദ്ദേഹം ഏവാപ്രകാരം ഭൂയ വീണ്ടും നിജ സ്വകീയമായ വീര്യം ചോദിതാം അനുഷ്ഠാനങ്ങളുടെ സ്വന്തം ജീവസത്തമായ ബഹിരംഗശക്തി പ്രകൃതിയും ഭൗതിക പ്രകൃതിക്ക് ശുശ്രൂഷതയും പുനഃസൃഷ്ടിക്കുന്ന വേളയിൽ അനാമ ലൗകിക നാമം കൂടാതെ രൂപ ആത്മനി ആത്മാവിന്റെ രൂപങ്ങൾ രൂപനാമനി രൂപങ്ങളും നാമങ്ങളും സമ്മാനിക്കാൻ ആഗ്രഹിച്ച് അനുസസാര ഏൽപ്പിച്ചു ശാസ്ത്രകൃത് വെളിപ്പെട്ട ധർമ്മശാസ്ത്രത്തിന്റെ രചയിതാവ്. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാതർക്കിജയ്. അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തകൾക്ക് വീണ്ടും നാമങ്ങളും രൂപങ്ങളും നൽകാൻ ആഗ്രഹിച്ച് പരമദിവ്യോത്തമ പുരുഷൻ അവരെ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ നിവേശിപ്പിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി ബഹിരംഗ ശക്തി അതേപോലെ തന്നെ തടസ്ഥ ശക്തിയുമായിട്ട് രണ്ടും തമ്മിലുള്ള പ്രതികരണമാണ് ഈ ലോകം മുന്നോട്ട് പോകുന്നത് അല്ലെ. ഭൗതിക പ്രകൃതിയും പിന്നെ ഏതാണ് അതിലെ ത്രിഗുണങ്ങളല്ലേ, ത്രിഗുണങ്ങളും അതേപോലെ തന്നെ ഏതാണ് ജീവസത്തയെ തമ്മിൽ പ്രതികരിക്കുമ്പോഴാണ്, പ്രതിപ്രവർത്തനം നടത്തുമ്പോഴാണ് ഇവിടെ നമുക്ക് ജീവിതം നടക്കുന്നത്, അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നാണ് മുൻ ശ്ലോകങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ വീണ്ടും നമ്മൾ എല്ലാവരും തിരിച്ചുപോയി, എന്നിട്ട് ഭഗവാൻ വീണ്ടും നമ്മളെ ഇങ്ങോട്ട് വിടുന്നു അല്ലെ. അപ്പൊ അവര് ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ നിവേശിപ്പിക്കുന്നു. അപ്പൊ നമ്മളെ നിയന്ത്രിക്കാൻ ആരുണ്ട്? ഭൗതിക പ്രകൃതിയെ ഏൽപ്പിച്ചിരിക്കുകയാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ വരുമ്പോൾ തന്നെ നമ്മൾ ത്രിഗുണങ്ങളുടെ കീഴിൽ വരും. അപ്പോഴാണ് നമ്മൾ വീണ്ടും ഭൗതിക ജീവിതത്തിൽ ബദ്ധരായിട്ട് മാറുന്നത്, ബദ്ധ ആത്മാക്കളായിട്ട് നമുക്ക് മാറേണ്ടി വരും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭക്തിയുടെ സേവനം ചെയ്തല്ല നമ്മൾ മുക്താത്മാവായിട്ട് മാറുന്നു. അപ്പൊ ഭഗവാന്റെ സ്വന്തം ശക്തിയായ ഭൗതിക പ്രകൃതിയെ പുനഃസൃഷ്ടികർമ്മം നിർവഹിക്കുന്നതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ വീണ്ടും പുനഃസൃഷ്ടി നടക്കുന്നു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശീല പ്രഭാതർക്കിജെ. ജീവസത്തകൾ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്നു. നിത്യമുക്തരെന്നും നിത്യബദ്ധരെന്ന് 2 വിധത്തിൽ അവയെ തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ അതിൽ ഉഴന്ന് നടക്കുകയാണെങ്കിൽ, അതിൽ മുഴുകി നടക്കുകയാണെങ്കിൽ നമ്മൾ ആരായിട്ട് മാറും? നിത്യബദ്ധരായിട്ട് മാറും അല്ലെ. അതേസമയം സുഖദേവ ഗോസ്വാമി, നാരദ മഹർഷി അങ്ങനെയുള്ള മഹാത്മാക്കളെ പോലെ, അതേപോലെ ജഡഭരതൻ അല്ലെ, അവരെല്ലാം ആരായിരുന്നു? നിത്യമുക്തരായിരുന്നു അല്ലെ. അപ്പൊ 2 തരത്തിലുണ്ട്, എല്ലാം ജീവാത്മാക്കൾ തന്നെ. പക്ഷെ നമ്മുടെ പ്രവൃത്തി അനുസരിച്ച് നിത്യമുക്തരായിട്ടും നിത്യബദ്ധരായിട്ടും 2 വിധത്തിൽ ഇവിടെ കാണുന്നു. നിത്യമുക്തർ ശാശ്വത മുക്താത്മാക്കളാകുന്നു. ആവിഷ്കൃതമായ ലൗകിക സൃഷ്ടിക്ക് അതീതമായ ഭഗവാന്റെ ശാശ്വത ധാമത്തിൽ ഭഗവാനുമായുള്ള അതീന്ദ്രിയ പ്രേമയുത സേവനത്തിന്റെ അന്യോന്യ വിനിമയത്തിൽ അവർ ശാശ്വതമായി വ്യാപൃതരാണ്.
അപ്പം ആരാണ് നിത്യമുക്തർ എന്ന് പറയുന്നത്? അവരെപ്പോഴും എന്താണ്? എപ്പോഴും ഭഗവാനെ സേവിക്കുന്നു, അല്ലെ? ശാശ്വതമായിട്ടുള്ള ധാമത്തിൽ ഭഗവാനുമായിട്ടുള്ള അതീന്ദ്രിയ പ്രേമ സേവനത്തിലാണ് അവർ മുഴുകിയിരിക്കുന്നത്. എന്നുവെച്ചാൽ ഇവിടെ തന്നെ അവര് ജീവൻ മുക്തരായിരുന്നു, അല്ലെ? അങ്ങനെയാണ് അവർ എവിടെ എത്തുന്നത്? ധാമത്തിൽ. അവിടെയും അവരെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ സേവനം തുടർന്നും ചെയ്യുന്നു. അതുകൊണ്ടാണ് ബ്രഹ്മജ്യോതിസിൽ ലയിക്കാനായിട്ട് ആർക്കും താല്പര്യമില്ലാത്ത, ഭക്തർക്കൊന്നും താല്പര്യമില്ലാത്ത. എന്താണ്? അവിടെ ഭക്തിയുടെ സേവനത്തിനുള്ള സാഹചര്യമില്ല, അല്ലെ? അതിന് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധ്യമാകത്തില്ല. ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ് അവർ ഇത് എന്തിനാ നിങ്ങക്ക് തന്ന ജ്യോതിസിൽ ലയിക്കാനായിട്ട് താല്പര്യമില്ല. അതേസമയം ധാമത്തിൽ പോയാലും ഏത് ഭാവത്തിലാണോ നമ്മൾ അവിടെ നിൽക്കുന്നത് എന്ന് വെച്ചാൽ ആ ഭാവത്തിൽ നമുക്ക് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടിരിക്കും. അതേസമയം ബദ്ധാത്മാക്കൾ പരമപിതാവിനോടുള്ള അവരുടെ നിഷേധാത്മകമായ മനോഭാവത്തെ തിരുത്തുവാനായി അദ്ദേഹത്തിന്റെ ബഹിരംഗ ശക്തിയായ മായയുടെ ചുമതലയിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളെ ഇങ്ങനത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ് ബഹിരംഗ ശക്തി. നമ്മൾ ജയിലറയാണ്, അല്ലേ? അപ്പൊ അവിടെ ജയിലറിന്റെ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്, നമ്മൾ നല്ല ആളുകളായിട്ട് അവിടുന്ന് പുറത്തിറങ്ങാൻ. അതേപോലെയാണ് ഭൗതിക ഈ ലോകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ തെറ്റുതിരുത്താനായിട്ട് അല്ലെങ്കിൽ മുക്താത്മാക്കളായിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ബഹിരംഗ ശക്തിയുടെ മായയിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ്. നിത്യബദ്ധ അവിഭാജ്യ ഘടകങ്ങൾ എന്ന നിലയിൽ ഭഗവാനുമായുള്ള തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് നിത്യമായി വിസ്മരിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഭാഗമാണ്, നമ്മൾ അണുവാണ്, ഭഗവാൻ വിഭുവാണ് എന്നുള്ള കാര്യം നമ്മൾ നിത്യമായി വിസ്മരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ നിത്യബദ്ധരായിട്ട് ഇരിക്കുന്നത്. മായാശക്തികൾ വ്യാമോഹിതരായ അവർ, അതായത് ബദ്ധാത്മാക്കൾ, തങ്ങൾ ജഡത്തിന്റെ ഉൽപ്പന്നങ്ങളാണെന്ന് കരുതുന്നു. എന്നുവെച്ചാൽ ഭൗതിക നമ്മൾ അറിയാം 5 ഭൂതാത്മാക്കൾ, അല്ല 5 ഭൂതങ്ങൾ, അല്ലെ? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നമ്മൾ നിർമ്മിച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള ഒരു തോന്നൽ. ജഡം എന്ന് വെച്ചാൽ ഇവിടെ മരിച്ചു എന്നുള്ളതല്ല, ദ്രവ്യം എന്നുള്ള മാറ്റർ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ 5 ഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് എന്നുള്ള വിശ്വാസത്തിൽ ഇവിടെ കഴിയുകയാണ്. അപ്പൊ ഇതെല്ലാം മരിക്കുമ്പോ എല്ലാം അതിന്റെ കൂടെ അങ്ങ് ചേരും, ആത്മാവില്ല എന്നൊക്കെയാണ്. അപ്പൊ പരമാത്മാവും ഇല്ല. ആത്മാവിൽ വിശ്വസിച്ചാലേ പരമാത്മാവുള്ളൂ. അപ്രകാരം ഭൗതിക ലോകത്ത് സന്തോഷവന്മാരെ ഇരിക്കുവാനായി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഉത്സുകരായിരിക്കുന്നു. അപ്പം കുറെ വിഭാഗം ആളുകളുണ്ട്. നമ്മൾ പഞ്ചഭൂതമാണ്, അതുകൊണ്ട് മരിക്കുമ്പോൾ ഇതെല്ലാം അതിലെ മണ്ണ് മണ്ണിനോട്, ജലം ജലത്തോട് അങ്ങനെ പോകും. അതുകൊണ്ട് ഈ ലോക ജീവിതം നിങ്ങൾ ആസ്വദിച്ചോളൂ, അപ്പൊ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ള ചാർവകന്മാരെന്ന് പറയുന്ന വിഭാഗമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ചാർവകന്മാർ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ജീവിതം. അപ്രകാരം ഭൗതിക ലോകത്ത് സന്തോഷവാന്മാരായിരിക്കാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അത്തരം പദ്ധതികളുമായി അവർ ഉല്ലാസം മുന്നോട്ട് പോകുന്നു. എന്നാൽ ഭഗവതേച്ഛയാൽ പദ്ധതി ആസൂത്രകനും പദ്ധതിക്കും മുകളിൽ പ്രസ്താവിച്ചതുപോലെ നിശ്ചിത കാല അന്ത്യത്തിൽ നാശം സംഭവിക്കുന്നു. നമുക്ക് 100 വയസ്സ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനു മുമ്പ് തന്നെ പലപ്പോഴും പലരും തിരിച്ചു പോകും. അപ്പൊ നമ്മൾ തിരിച്ച് ധാമത്തിലെത്താനുള്ള പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം നമ്മൾ ആത്മാവിൽ വിശ്വസിക്കുന്നില്ല. പലരെ കാര്യം അതാണ്, മൊത്തത്തിൽ പറയുന്നതാണ്. അപ്പൊ ഭഗവാന് തിരിച്ചെത്താനുള്ള കാര്യവും അവർ ചെയ്യുന്നില്ല, ആലോചിക്കുന്നില്ല. ഇവിടെ എങ്ങനെ സുഖിക്കണം എന്നുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുക. ഈ വസ്തുതയെ സംബന്ധിച്ച് ഭഗവത്ഗീതയിൽ ഇപ്രകാരം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഹേ കുന്തി സുത, ഓരോ കൽപ്പാന്ത കാലത്തിലും എല്ലാ ജീവസത്തുകളും എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ബഹിരംഗ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ ബ്രഹ്മാവിന്റെ 100 വയസ്സ് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? എല്ലാവരും ഭഗവാനിൽ എത്തിച്ചേരുന്നു, എന്നിൽ പ്രവേശിക്കുന്നു, ഭഗവാനിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ അടുത്ത പകൽ ആരംഭിക്കുമ്പോൾ വീണ്ടും ബഹിരംഗ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൂയഹ എന്ന പദം വീണ്ടും വീണ്ടും എന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ വീണ്ടും വീണ്ടും
നാശവും വരുന്നു, പുനഃസൃഷ്ടിയും വരുന്നു അല്ലെ. അപ്പോ സൃഷ്ടിയും പിന്നെ ഏതാണ് നാശവും ഒരേപോലെ ഇങ്ങനെ ഒരു സൈക്കിളായിട്ട് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതായത് സൃഷ്ടിസ്ഥിതി സംഹാര പ്രക്രിയകൾ ഭഗവാന്റെ ബഹിരംഗ ശക്തിയാൽ നിരന്തരം തുടർന്നു കൊണ്ടിരിക്കുന്നു. സർവ്വതിന്റെ ഹേതു അദ്ദേഹമാകുന്നു. എന്നാൽ വ്യവസ്ഥാപിതമായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ എന്നാൽ ആ മധുര ബന്ധത്തെക്കുറിച്ച് വിസ്മൃതിയിലായ ജീവസത്തകൾക്ക് ബഹിരംഗ ശക്തിയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രമാകാനുള്ള ഒരു അവസരം വീണ്ടും വീണ്ടും നൽകപ്പെടുന്നു. എന്ന് വെച്ചാൽ ഒരിക്കൽ വരുന്നു, നമ്മൾ മരിച്ചു പോകുന്നു, വീണ്ടും അല്ലെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു, നമ്മൾ സൃഷ്ടിയുടെ ഭാഗമായിട്ട് വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു. അങ്ങനെ നമുക്ക് അവസരങ്ങൾ ഇങ്ങനെ തരുന്നു. പക്ഷെ നമ്മൾ അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സ്വതന്ത്രമാകണമെങ്കിൽ എന്താണ്? നമ്മൾ മുക്താത്മാവായിട്ട് മാറുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ബദ്ധാത്മാവായിട്ട് നിൽക്കുന്നു, മുക്താത്മാവാകാനായിട്ട് ശ്രമിക്കുന്നില്ല. അതാണ് സ്വതന്ത്രമാകുക, മുക്താത്മാവാകുക. അപ്പൊ വീണ്ടും വീണ്ടും അവസരം തരുന്നു. അവന്റെ ജീവാത്മാവിന്റെ അവബോധത്തെ ഉദ്ധരീകരിക്കാനായി ഭഗവാനാൽ ആവിഷ്കരിക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത, ഭാഗവതം, പിന്നെ ഏതാണ് ഉപദേശാമൃതം, പിന്നെ ഏതാ നമ്മൾ പഠിക്കുന്നത് ഭക്തിരസാമൃത, സിന്ധു, ഉപനിഷത്തുക്കള് എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയാ? നമ്മളെ നേർവഴി നയിക്കാനാണ്. പക്ഷെ നമ്മൾ അതിലൊന്നും ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നാണ്. ഭഗവാൻ എങ്ങനെയെങ്കിലും നമ്മൾ മക്കളാണ് അല്ലേ, അപ്പൊ തിരിച്ച് പിതാവെന്ന നിലയ്ക്ക് തിരിച്ച് ധാമത്തിൽ കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം ഭഗവാനുണ്ട്. പക്ഷെ നമ്മൾ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നില്ല. ഭൗതിക ലോകത്തിന്റെയും ഭൗതിക ശരീരത്തിന്റെയും സൃഷ്ടി സംഹാരങ്ങളുടെ പുനരാവർത്തനത്തിൽ നിന്ന് മുക്തരാകുവാൻ ബദ്ധാത്മാക്കൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളാണ് വേദസാഹിത്യങ്ങൾ. അപ്പൊ എല്ലാം ശ്രുതിയും സ്മൃതിയും എല്ലാം എന്തിനു വേണ്ടിയിട്ടാ? നമ്മളെ മുക്തരാക്കാൻ വേണ്ടിയിട്ടാണ്, ഇവിടെ നിന്ന് മോചിപ്പിക്കാനായിട്ടാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഈ സൃഷ്ട പ്രപഞ്ചവും ഭൗതിക ശക്തിയും എന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. പ്രകൃതിയുടെ സ്വാധീനത്തിന് കീഴിൽ അവ താനെ വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. എന്റെ ബഹിരംഗ ശക്തിയാലാണ് ഞാനിത് സാധ്യം ആക്കി തീർക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്ന് പറയുമ്പോൾ ഏതാണ്? ത്രിഗുണങ്ങൾ അടങ്ങുന്ന ബഹിരംഗ ശക്തിയാല് ഭഗവാൻ എന്ത് ചെയ്യുന്നു? എപ്പോഴും ജീവസത്തകളെ എന്താണ് സൃഷ്ടിക്കുന്നു. പക്ഷെ എന്താണ്? നമ്മൾ മായയിൽ പെടുന്നത് കൊണ്ട് നമുക്ക് തിരിച്ചങ്ങോട്ട് ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധ്യമാകുന്നില്ല. തടസ്സ ശക്തി എന്ന് പറയുമ്പോൾ ബോർഡർ ലൈൻ എന്നാണ് പറയുന്നത് അല്ലെ, അങ്ങോട്ടും ആകാം ഇങ്ങോട്ടും ആകാം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ആധ്യാത്മിക തലത്തിലോട്ട് വീഴാതെ എപ്പോഴും എതിലോട്ട് വീഴുന്നു? ഈ ബഹിരംഗ ശക്തിയിലോട്ട് വീഴുകയാണ് ചെയ്യുന്നത്, മായയിൽ പെടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആത്മീയ സ്ഫുലിംഗങ്ങളായ ജീവസത്തകൾക്ക് ഭൗതിക നാമങ്ങളോ രൂപങ്ങളോ ഇല്ല. എന്നാൽ ഭൗതിക നാമരൂപങ്ങളുള്ള ഭൗതിക ശക്തിയെ അടക്കി ഭരിക്കാനുള്ള അവരുടെ അഭിലാഷത്തെ പൂർത്തീകരിക്കാനായി അവിധമുള്ള മിഥ്യാ സുഖ ആസ്വാദനത്തിനുള്ള ഒരവസരം അവർക്ക് നൽകപ്പെട്ടിരിക്കുന്നു. നമുക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞല്ലേ, ലിമിറ്റഡ് ആയിട്ടുള്ള നിയന്ത്രിതമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമുക്ക് ഏതാ മുക്താത്മാവോ ബദ്ധാത്മാവോ ആകാം. പക്ഷെ നമ്മൾ എപ്പോഴും ബദ്ധാത്മാവായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് ഭൗതിക നാമം രൂപങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇവിടെ എന്താണ്? ഇതൊക്കെ തന്നിരിക്കുന്ന എന്താണ്? നമുക്ക് നന്നാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭൗതിക ശക്തിയെ അടക്കി ഭരിക്കാനുള്ള അഭിലാഷമാണ് കൂടുതൽ നമ്മൾ കാണിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? മിഥ്യാ സുഖ ആസ്വാദനം. അപ്പൊ ശരിയായിട്ടുള്ള സുഖം എന്ന് പറഞ്ഞ ശാശ്വതമായിട്ടുള്ള സുഖം, സച്ചിത് ആനന്ദമാണ്. അത് നമുക്ക് കിട്ടുക എവിടെയാണ്? ഭഗവാന്റെ ധാമത്തിലാണ് അല്ലെ, സച്ചിദാനന്ദം അല്ലെ. അപ്പൊ സച്ചിദാനന്ദം നമുക്ക് അവിടെ കിട്ടും. ഇവിടെ കിട്ടുന്നത് എന്താണ്? മിഥ്യയാണ്. ഇത് നമുക്ക് ഉണ്ടെന്ന് തോന്നിക്കുന്നതാണ്. ഏതുപോലെ? വൃക്ഷം പോലെ അല്ലെ, നമ്മൾ കുളത്തിൽ കാണുന്നില്ലേ വൃക്ഷം, വൃക്ഷത്തിന്റെ ഛായ, അതേപോലെ. അപ്പൊ അതേപോലെയാണ് ഇവിടെ നമ്മൾ ഈ മിഥ്യാസുഖം ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഭൗതിക ശക്തിയെ നമുക്കറിയാം. നമ്മളെല്ലാം പ്രകൃതി കാണുന്ന എല്ലാത്തിനും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ, കാടുകളും പിന്നെ ഏതാണ്
മൗണ്ടൻസും എല്ലാം നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നദികളെയും എല്ലാം നമ്മൾ എങ്ങനെയൊക്കെ നശിപ്പിക്കാമോ അങ്ങനെയെല്ലാം നമ്മൾ നശിപ്പിക്കുക. അപ്പൊ നമ്മൾ കാണുന്ന പ്രകൃതിയെ നമ്മൾ കീഴ്പ്പെടുത്താനായിട്ട് നോക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടേക്ക് എന്താണ് താൽക്കാലികമായിട്ട് നമുക്ക് തോന്നും നമ്മൾ ശരിയാക്കി എല്ലാം നമ്മുടെ വരുതിയിൽ നിർത്തി എന്നൊക്കെ തോന്നും. പക്ഷെ അതൊക്കെ എന്താണ് താൽക്കാലികമാണ്, മിഥ്യയാണ്. അടുത്ത പ്രകൃതി അതിനെന്ത് ചെയ്യും, റിയാക്ട് ചെയ്യും. അപ്പൊ നമ്മളെല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതേസമയം യഥാർത്ഥ നില എന്തെന്ന് മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടി വെളിപ്പെടുത്തപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിലൂടെ അവർക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ വീണ്ടും നമുക്ക് ജീവസത്തയായിട്ട് ഇങ്ങോട്ട് വിട്ടു. നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ എന്താണ്, അറിഞ്ഞൂടാ, നമുക്ക് അജ്ഞതയാണ് എങ്കില് അജ്ഞത മാറ്റാനായിട്ടാണ് വേദങ്ങളും ഉപനിഷത്തുകളും മറ്റ് ഗ്രന്ഥങ്ങളും നമുക്ക് തന്നിരിക്കുന്നത്. അവർ നമ്മളെ പഠിക്കാനും അതേപോലെ കേൾക്കാനും ശ്രവിക്കാനും ഒക്കെ നമുക്ക് സൗകര്യം തന്നാലും നമ്മൾ വിഡ്ഢികളായിട്ട് പെരുമാറുന്നു എന്നാണ്. വിഡ്ഢികളും വിസ്മരണശീലരുമായ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മറവി തന്നതും ബുദ്ധി തന്നതും ഒക്കെ ഭഗവാനാണെന്നല്ലേ. നമ്മൾ 15-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകം അല്ലെ, അതിലതാണ് പറയുന്നത്, നമുക്ക് ബുദ്ധി തന്നതും മറവി തന്നതും എല്ലാം ഭഗവാനാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ശീലം, വിസ്മരണശീലം, അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കലികാലം ആയതുകൊണ്ട് പ്രത്യേകിച്ച് കലിയുഗം. അപ്പൊ ഈ ജീവസത്തുകൾ എന്താണ്, മിഥ്യാനാമങ്ങളിലും മിഥ്യാരൂപങ്ങളിലും സദാ വ്യാപൃതരായിരിക്കും. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഈ രൂപം ഏതാണ്, മരിച്ചു കഴിയുമ്പോൾ ഈ രൂപം പിന്നെ ഇല്ല അല്ലേ, താൽക്കാലികമാണ് നമ്മുടെ രൂപവും നാമവും ഒക്കെ. നമുക്കൊരു പേര് തരുന്നു വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ. അതേപോലെ ഭഗവാൻ ഇവിടെ കർമ്മം ചെയ്യാൻ വേണ്ടി ഒരു രൂപവും തന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മിഥ്യയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ശരീരമാണ്, ഞാൻ എന്ന് വിചാരിച്ചല്ലേ നമ്മൾ കഴിയുന്നതല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഔവണ്ണമുള്ള മിഥ്യാനാമരൂപങ്ങളുടെ മൂർധന്യ അവസ്ഥയാണ് ആധുനിക കാല ദേശീയവാദം. നമ്മൾ പറയുന്നത് ഇതെന്റെ നാട്, ഇതെന്റെ രാജ്യം അല്ലെ, ഇതെന്റെ വീട്, എന്റെ കേരളം, എന്റെ ഇതാണ് മാതൃഭൂമി എന്നൊക്കെ നമ്മൾ പറയുന്നത് ദേശീയവാദം എന്നാണ്. അപ്പം എല്ലാം ഭൂലോകം മുഴുവൻ ഭഗവാന്റേതാണ് അല്ലെ. അപ്പൊ നമ്മൾ അതിൽ ചെറിയ ഒരു ജീവികളായിട്ട് വന്നും പോയി ഇരിക്കുന്നു. പക്ഷെ നമ്മൾ എന്താണ്, അതൊന്നും മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമ്മുടെ ദേശീയവാദം, നാഷണലിസം എന്ന് പറയുന്നത് ഏതാണ്, ഈ മിഥ്യാനാമ രൂപം, ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും റഷ്യ എന്നും ഒക്കെ പറയുന്നതെല്ലാം ഏതാണ്, മിഥ്യയായിട്ടുള്ള ദേശീയവാദമാണ്. മനുഷ്യർ മിഥ്യാനാമരൂപങ്ങളുടെ പിന്നാലെ ഭ്രാന്തമായി പായുന്നു. അതുകൊണ്ട് നമ്മൾ ഇതാണ് ഇന്റർനാഷണൽ എന്നാണ് അല്ല. അതാണ് നമ്മുടെ ഇസ്കോൺ എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ ഫുൾ ഫോം, ഇന്ത്യയിൽ ഒതുങ്ങുന്നല്ലേ, ലോകം ആകപ്പാടെ ഉള്ളതാണല്ലേ. അതാണ് ആ പേര് തന്നെ കൊടുത്തിരിക്കുന്നത്. നിശ്ചിത വ്യവസ്ഥകൾക്ക് വിധേയമായി കരസ്ഥമാക്കിയ ശരീര രൂപത്തെയും നാമത്തെയും അവർ യാഥാർത്ഥ്യമെന്ന് കരുതുന്നു. ഇവിടെ എന്താണ് നിശ്ചിത വ്യവസ്ഥകൾ എന്ന് പറയുന്നത്, നമ്മുടെ കർമ്മഫലം അല്ലെ. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മം അനുസരിച്ച് നമുക്കൊരു ശരീരവും ഒക്കെ കിട്ടിയിരിക്കുന്നു. നാമം അതേപോലെ നമ്മൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഓരോ നാമവും തരുന്നു. അല്ലെങ്കിൽ വേറെയും പറയാം, മനുഷ്യനെന്നും മൃഗമെന്നും ആനയെന്നും കരടിയെന്നും ഒക്കെ പറയുന്നത് നാമം തന്നെയാണ്. ഇത് ബദ്ധാത്മാവിനെ വ്യാമോഹിതനാക്കി നിരവധി വാദം എന്നിവിടെ പറയുന്നതാണ് ഹ്യൂമനിസം, നാഷണലിസം, കമ്മ്യൂണിസം, സോഷ്യലിസം എന്നൊക്കെ പറയത്തില്ലേ. അതിനാണ് ദേശീയവാദം എന്ന് പറഞ്ഞില്ല, ആ വാദം. അപ്പൊ പല പല ഇസങ്ങളെന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇസം എന്ന് പറയും. അപ്പം ആ ഇസങ്ങളുടെ, ആ വാദങ്ങളുടെ, കമ്മ്യൂണിസം, സോഷ്യലിസം, ഹ്യൂമനിസം, നാഷണലിസം എന്നൊക്കെ പറയുന്ന അവയുടെ പേരിൽ ഊർജത്തെ ദുർവിനിയോഗം ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് പ്രവർത്തിക്കും. അത് മറ്റ് അടുത്ത ഒരു രാജ്യത്തിലെ ആളുകൾ, അവരും ജീവാത്മാക്കളാണ് അല്ലെ. അപ്പൊ എന്താണ്, നമ്മൾ അങ്ങോട്ടല്ല, ഇപ്പൊ നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ച് ഇങ്ങോട്ടാണ് വരുന്നത് അല്ലെ. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സംസ്കാരം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ആത്മീയത കൂടുതലുള്ള ഒരു രാജ്യമാണ്, അതുകൊണ്ടാണ്. എന്നിരുന്നാലും ശാസ്ത്രങ്ങൾ യഥാർത്ഥ നിലയെ മനസ്സിലാക്കാനുള്ള സൂചന നൽകുന്നു. നമ്മൾ ഈ സത്തിൻ്റെയൊക്കെ പുറകെ പോയാലും ശാസ്ത്രങ്ങൾ പറയുന്ന ഗ്രന്ഥശാസ്ത്രങ്ങൾ പറയുന്നു യഥാർത്ഥത്തിലുള്ള ഇതല്ല, ഭഗവാനാണ് ഇതിന്റെ എല്ലാം ഉടമ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തരുന്നു.
എങ്കിലും വ്യത്യസ്ത സ്ഥലകാലങ്ങൾക്ക് അനുയോജ്യമാം വിധം ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ശാസ്ത്രങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ മനുഷ്യർ വൈമനസ്യം കാണിക്കുന്നു. ഇപ്പൊ ഓരോ രാജ്യത്ത് ഇപ്പൊ ക്രിസ്ത്യാനിറ്റി ഉണ്ട്, ഇസ്ലാമുണ്ട്, ഹിന്ദുയിസം ഉണ്ട്, അല്ലെ? അങ്ങനെ കുറെ യുദ്ധങ്ങളും അങ്ങനെയുണ്ട്. അപ്പൊ ഓരോ ദേശങ്ങളിലും ഓരോ തരമായിരിക്കും. എല്ലാം അവസാനം ചെന്നെത്തുന്നത് ആരാണ്? ഭഗവാനിലാണ്, അല്ലെ? അപ്പൊ ആ കാര്യം മനസ്സിലാക്കാനായിട്ട് ഇപ്പൊ ബൈബിൾ ആയാലും ഖുർആൻ ആയാലും എല്ലാം പറയുന്ന ഒന്ന് തന്നെയാണ്. ആത്യന്തികമായിട്ട് ഒരു പരമപുരുഷനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുന്നില്ല. ദൃഷ്ടാന്തമായി ഭഗവത്ഗീത ഓരോ മനുഷ്യനിലും മാർഗദർശിയാകുന്നു. നമ്മുടെ ലൈഫ് മാനുവലാണ്, അല്ലെ, ഭഗവത്ഗീത. എന്നാൽ ഭൗതിക ശക്തിയുടെ മയക്കത്താൽ ഭഗവത്ഗീത നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ജനങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നില്ല. നമ്മളിപ്പോ അർജുനൻ പറയുന്നു ഭഗവാൻ തിരിച്ചു പോയി, നമ്മളിനി പഠിക്കാൻ പോകുന്ന തിരിച്ചു പോകുമ്പോഴും വീണ്ടും എന്താണ് അർജുനന് ഭഗവാൻ പോയത് കൊണ്ടുള്ള ദുഃഖം. അപ്പോഴാണ് വീണ്ടും ഭഗവത്ഗീതയിൽ കേട്ട ഭഗവാൻ ഉപദേശിച്ചു കൊടുത്ത കാര്യങ്ങളെല്ലാം വീണ്ടും ഓർമ്മിക്കുമ്പോൾ അദ്ദേഹത്തിന് യാഥാർത്ഥ്യം വീണ്ടും ഓർമ്മ വരുന്നു. അപ്പം ഭഗവത്ഗീത ഒരിക്കൽ കേട്ടാണ് അർജുനൻ ദുഃഖങ്ങളെല്ലാം മാറ്റിയത്, വിഷാദമൊക്കെ മാറ്റി യുദ്ധം ചെയ്തത്. ഭഗവാൻ തിരിച്ചു പോയപ്പോ വീണ്ടും വിഷാദം ആയി. പക്ഷെ അപ്പോഴെന്താണ് ഭഗവത്ഗീത തത്വങ്ങൾ പൂർണ്ണമായിട്ട് സ്മരിച്ചു. അങ്ങനെ അവരെല്ലാം എന്താണ് ഭഗവാൻ പോയത് എന്താണ് എന്നുള്ളതെല്ലാം വീണ്ടും നമ്മുടെ ഇവിടുത്തെ സ്ഥിതി എന്താണ് എന്നെല്ലാം മനസ്സിലാക്കി തിരിച്ച് പോകാനായിട്ട് അവരെല്ലാം തയ്യാറെടുത്തു. അതാണ് മഹാപ്രസ്ഥാനത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത തത്വങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ട ഒരാൾക്കുള്ള ജ്ഞാനത്തിന്റെ ബിരുദാനന്തര പഠനമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ഭഗവത്ഗീത എവിടെ നിർത്തുന്നു അവിടെ നിന്ന് ഭാഗവതം തുടങ്ങുന്നു, അല്ലെ? സർവധർമാൻ പരിത്യജ്യ, അതാണ് അതിൽ അവസാനമായിട്ട് ഭഗവാൻ പറയുന്ന പ്രധാനപ്പെട്ട തത്വം. അപ്പൊ അതിൽ നിന്നാണ് ഭാഗവതം തുടങ്ങുന്നത്. ഏതാ ജന്മാതിശയതോ അന്യാതിതരത എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്, അല്ലെ? മാതാജി ക്ലാസ് ഉണ്ടായി 8:25 ഇത് കഴിഞ്ഞു. ഒരു വരിയും കൂടെ നിർക്കും. നിർഭാഗ്യവശ ജനങ്ങൾക്ക് അവയോട് ഏതൊരു അഭിരുചിയും ഇല്ലാതെ അവർ മൃതി പുനരാവർത്തിക്കായി മായയുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ജനിച്ചു മരിച്ചു ഇങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവ പതിനായിരം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ.